ഹായ് നമസ്കാരം. നമുക്ക് ഇന്ന് കുറച്ച് കൊഞ്ച് കിട്ടിയിട്ടുണ്ട്, കാരക്കൊഞ്ച്. ഓക്കെ, നമുക്കിത് എങ്ങനെയാണ് നല്ല രീതിയിൽ എൻ്റെ സ്റ്റൈലിൽ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. നമുക്ക് ഇതിൻ്റെ ഈ കാലൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ഇത് കട്ട് ചെയ്താൽ മതി അത്രയൊക്കെ. എല്ലാത്തിൻ്റെ നമുക്കങ്ങനെ റെഡിയാക്കി എടുക്കാം കേട്ടോ. നല്ലവണ്ണം എന്നിട്ട് നമുക്ക് ക്ലീനാക്കി എടുക്കണം കേട്ടോ. അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ. അതിൻ്റെ ഇതിന് നമ്മൾ ഫുള്ളായിട്ടാണല്ലോ ഇത് ചെയ്യണത്, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, നല്ലോണം ക്ലീൻ ചെയ്യാം. നമുക്ക് ഇങ്ങനെ കമ്പിയുമ്പോൾ കോർത്ത് എടുക്കാം. പഴയ നമ്മുടെ സ്റ്റീലിൻ്റെ കുടയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കമ്പി എടുത്താൽ മതി കേട്ടോ. നല്ലോണം വൃത്തിയായിട്ട് കിട്ടും. നമുക്ക് ഈ കൊഞ്ച് അരപ്പ് വരട്ടി വെക്കണം. അതിനായിട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി തീർത്താം. പിന്നെ കുറച്ച് നമുക്ക് ഇഞ്ചി പേസ്റ്റ്, അത്രയും മതി. ഒരു ടീസ്പൂണിൽ കുരുമുളക് പൊടി, 2 സ്പൂണ് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഇഞ്ചി പേസ്റ്റ്. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് അതുപോലെ എല്ലായിടത്തും തേച്ച് കൊടുക്കാം കേട്ടോ. അകത്തായിട്ട് അധികം തേച്ചാൽ മതി, പുറത്തൊന്നും പിടിക്കില്ല. ഇപ്പം മുള്ളൊക്കെ ഉണ്ടിട്ട കഴിയുമ്പോൾ കൊള്ളരുത്. നമുക്കിതുപോലെ ഒരു മണിക്കൂറോളം നമുക്കൊന്ന് ഇത് അരപ്പൊക്കെ പറ്റി വെച്ചിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇത് നല്ലോണം പിടിക്കട്ടെ കുമ്പോൾ. ഓക്കെ, നമുക്കിത് ചെമ്മീൻ ഇവിടെ നമ്മൾ റെഡിയാക്കി വെച്ചാൽ നമുക്ക് ഇതിനകത്തോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, നമുക്ക് ഈ ഓരോ കൊഞ്ചും നമുക്ക് നല്ലോണം ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് എല്ലായിടത്തും എല്ലാം പിടിക്കണ പോലെ തന്നെ തിരിച്ചും മറിച്ചൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് കുറേ എണ്ണ ഉണ്ടെന്ന് ഓർത്തുകൊണ്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. വരുമ്പോൾ ഒന്നും പിടിക്കാതെ നമുക്ക് ഫ്രൈ ആകുമ്പോൾ കറക്റ്റായിട്ട് ഇങ്ങോട്ട് മുരിഞ്ഞ് വരുമ്പോൾ എണ്ണ പിടിക്കാതെ തന്നെ ഇത് പോരും. നേരത്തെ എടുക്കരുത്, കരിഞ്ഞിട്ട് കൊടുക്കരുത് കേട്ടോ. നല്ല ടൈം നോക്കിയിരിക്കണം. എന്നാലാണ് അതിൻ്റെ ആ എണ്ണയൊക്കെ ഫുള്ള് അതുമേന്ന് വിട്ടിട്ട് ആ കൊഞ്ച് മാത്രമായിട്ട് ഇങ്ങോട്ട് നമുക്ക് കിട്ടും. അതാണ് ഏറ്റവും നല്ലത്. എണ്ണയൊക്കെ അധികം ഉപയോഗിക്കുന്നത് വളരെ ബാഡാണ്. അതിൻ്റെ ഓരോന്നത്തിൻ്റെയും കമ്പിങ്ങിനും ഊരിയെടുക്കണം കേട്ടോ. ഇഞ്ചി പേസ്റ്റ് വേണം, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, പിന്നെ 2 തക്കാളി, 2-3 ഒണിയൻ, പിന്നെ നമുക്ക് കുറച്ച് തേങ്ങാപ്പീര ചിരണ്ടി കേട്ടോ. നമുക്ക് നല്ലോണം അടിച്ചെടുക്കാം. എന്നിട്ടത് വെച്ചേക്കാം. നമുക്കത് എൻ്റെ സമയമാകുമ്പോൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. സവാള ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. നല്ല കുനുകുനായിട്ട് അരിഞ്ഞിട്ട് പച്ചമുളക് നമുക്ക് 2-3 മുറിച്ചാൽ മതി കേട്ടോ. തക്കാളിയും ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞില്ല. അത് ഏതായാലും ഇത് ഉടഞ്ഞു പോവും, അത് കാരണം കുഴപ്പമൊന്നുമില്ല. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾ ഇഷ്ടത്തിന് കട്ട് ചെയ്തു. നമുക്ക് സ്റ്റൗ കത്തിച്ചിട്ട് പാത്രം വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ മസാലയൊക്കെ ശരിയാക്കാനുള്ളതാണ്. സവാളയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് നല്ലോണം വഴറ്റി കൊടുക്കുക. എണ്ണ ആവശ്യത്തിന് ഒഴിച്ചാൽ മതി കേട്ടോ, കൂടി ഒന്നും പോകണ്ട. അതിനകത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ നല്ലോണം ഒന്ന് പെട്ടെന്ന് ഒന്ന് ഡ്രൈ ആയിട്ട് കിട്ടും. എന്നിട്ട് കുറച്ച് വേപ്പില അതിനകത്തിട്ട് ഇട്ട് കൊടുത്തേക്കാം. നല്ലോണം വഴറ്റി കൊടുക്കണം കേട്ടോ. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി,
കുറച്ച് ഗരം മസാല, ഇത്തിരി നമുക്ക് കുരുമുളക് പൊടി ഒരു സ്പൂണോളം ഇട്ടോ, വേറെ നമ്മൾ എരിവൊന്നും ചേർക്കണമെന്നില്ല. 2 സ്പൂൺ ഇട്ടോ, അപ്പോൾ അതായിരിക്കും നല്ലത്. കുഴപ്പമില്ല, വേറെ എരിവൊന്നുമില്ല. നല്ലോണം വഴറ്റി കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതൊന്ന് ഒരു മൊരിയാണ് ആ ടൈം വരെ നമുക്ക് ഒന്ന് വഴറ്റി കൊടുക്കാം. എന്നിട്ട് കുറച്ച് ഇഞ്ചി പേസ്റ്റ് അതിൻ്റെ കൂട്ടത്തിലിട്ടു കേട്ടോ. കുറച്ചെന്ന് വെച്ചാൽ 2 ചെറിയ സ്പൂണുകളും ഇട്ടു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് തക്കാളി കട്ട് ചെയ്ത് വെച്ചാൽ തക്കാളി ഇട്ട് നല്ലോണം വഴറ്റി കൊടുക്കുക. ഒരുമാതിരി നല്ല തക്കാളിയൊക്കെ ഉടഞ്ഞ് വന്ന ടൈമിൽ നമുക്ക് അടുത്ത തേങ്ങാപ്പാൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിനകത്ത് അരമുറി തേങ്ങയുടെ ഉള്ള കേട്ടോ. നമുക്ക് അരമുറി തേങ്ങയുടെ ഒറ്റ അടിയിൽ എടുത്തേക്കണതാണ്. അല്ല തലപ്പാലും മറ്റേ പാലും സെക്കൻ പാലൊന്നുമില്ല. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് അത് ഒന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് ചൊറുക്ക് ഒഴിച്ചു കൊടുത്തേക്കാം, ഒരു സ്പൂണോളം. എന്നിട്ട് നമുക്ക് ഈ കൊഞ്ചിനകത്തോട്ട് അങ്ങോട്ട് കിടത്താം. നല്ലോണം അത് ആ ഗ്രേവി ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാവരും നമുക്ക് അങ്ങോട്ട് പെറുക്കിയിട്ടിട്ട് ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ കൊടുത്ത് ആ ഗ്രേവിയിലൊന്ന് മുങ്ങി കിടന്നോട്ടെ. എന്നിട്ട് ഈ ഗ്രേവി അങ്ങോട്ട് വറ്റാറാകുമ്പോൾ നമുക്ക് എടുക്കാം. ഉപ്പൊക്കെ ഉണ്ടാകുന്ന നോക്കിയേക്കണം കേട്ടോ നല്ലോണം. എന്നുവെച്ചാൽ ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നമുക്ക് എടുത്താൽ മതി. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചിട്ട് കൊടുത്തേക്കാം. അപ്പോൾ അപ്പുറം വശമൊക്കെ എല്ലാ വശവും ഒന്ന് പിടിച്ചോട്ടെ നല്ലോണം. ഇതിപ്പോൾ ഏകദേശം നമുക്ക് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കൊഞ്ച് റോസ്റ്റ് അങ്ങനെ റെഡി ആയിട്ടുണ്ടിരുന്നത്. ഇത് നമുക്കൊരു സെർവിങ് പ്ലേറ്റോട്ട് നമുക്ക് മാറ്റാം. ഓക്കെ, എല്ലാവർക്കും നമ്മുടെ കൊഞ്ച് ഫ്രൈ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, അതാ ഇതിങ്ങനെ തന്നെ തിന്നണം. മുഴുവനായിട്ട് ഫ്രൈ ചെയ്ത് ബാക്കി അതിൻ്റെ കാലും ഇതൊക്കെ കളഞ്ഞിട്ട് മാത്രം നമ്മളിതിൻ്റെ വേസ്റ്റായിട്ട് കളഞ്ഞിട്ടുള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന സാധനമാണ്. അപ്പം ഇങ്ങനെ തന്നെ ചെയ്തിട്ട് നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഷെയർ ചെയ്യണം. ഓക്കെ, ഒന്നുകൂടി ഞാനൊന്ന് ടേസ്റ്റ് ചെയ്തോട്ടാ. ഭയങ്കര രസം. ഇതിൻ്റെ കൂടെ ഞാൻ പൊട്ടറ്റോ ചിപ്സ് വറുത്ത് വെച്ചിട്ടുണ്ട്. സോസിൽ ഇങ്ങനെ അതിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളി. പുതിയല്ല കേട്ടാ. എന്താ ഇങ്ങനെ ചെയ്തിട്ട് ഉണ്ടാക്കി കഴിച്ചു നോക്കും. അപ്പം അറിയാം ഇതിൻ്റെ രുചി. മക്കളെ ഒന്ന് നോക്കടാ. ഇവിടെ നേരെ പിടിച്ചേ. ഓക്കെ, എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. ഓക്കെ, ബൈ.